ഇതെൻ്റെ പുതിയ JBL Tune510bt കണ്ട ലോഗോയ്ക്കൊണ്ട്. ഇത് ലൈറ്റ് കത്തും. 1 അല്ല 3 കളറാണ്, ചുമല, നീല, വെള്ള. സാധനം പൊളി കേട്ടോ, പൊളി. ഇത് 11 മാനുവൽ ബുക്ക്. എന്തിനാണോ നോക്കുമ്പോഴും ഒരു സൈഡ് മൊത്തം ലോകത്തുള്ള സകല ഭാഷകൾ അടിച്ചു വെച്ചിട്ടുണ്ട്. 11 ഒരു ഉപയോഗം എന്ന് വെച്ചാൽ ഒരു സമയം 2 ഡിവൈസുമായിട്ട് നമുക്ക് പെയർ ചെയ്യാം. 5 മിനിറ്റ് ചാർജ് കൊണ്ട് 2 മണിക്കൂറൊക്കെ ഉപയോഗിക്കാൻ പറയുന്നു, അറിയത്തില്ല. മറ്റൊരു ഉപയോഗം എന്താണെന്ന് വെച്ചാൽ ചെവി വെച്ച് വേനടിക്കുമല്ലോ കേട്ടോ, അതുള്ള കാര്യമാണ്. സിറിയും ഗൂഗിൾ അസിസ്റ്റൻറ്റ് പിന്നെ എന്നാ വേറെ സാധനങ്ങളുണ്ടല്ലോ, അതും നമുക്ക് ഇത് വെച്ചാൽ കണക്ട് ചെയ്യാം. ഇതിൽ മൊത്തം ആകെ 4 സ്വിച്ച്. ഈ 4 സ്വിച്ചും കൊണ്ട് നമുക്ക് 9 ഉപയോഗങ്ങളുണ്ട്. പിന്നെ ഇതുകൊണ്ട് ഏറ്റവും വലിയ ഉപയോഗം ഷോ കാണിക്കേണ്ടവരെ മാത്രം മേടിച്ചാൽ മതി. ചുമ്മാ രസം.